Assalamu alaikum. Good afternoon, children. Today we discussing unit 12, shelter and clothing. Text la korchu shelter gal koduthittund alle. Dog inde shelter endana kennel. Cow inde cow shed. Birds inde nest. Human beings inde yo house. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ എല്ലാവരുടെയും ബേസിക് നീഡാണ് എന്ത്, ഷെൽട്ടർ എന്നത് അല്ലേ. താമസിക്കാൻ ഒരു പാർപ്പിടം എന്നുള്ളത്, ഷെൽട്ടർ എന്നുള്ളത് നമ്മളുടെ എല്ലാവരുടെയും ബേസിക് ആയിട്ടുള്ള ഒരു ആവശ്യമാണ്. ഷെൽട്ടറുകളെ കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാം. ഓൾ ഓഫ് എസ് നീഡ് ടു ഹൗസ് ടു ലീവ് ഇൻ സേഫ്ലി. വി ടു ഹാവ് ഹൗസസ്. ദർ ആർ സോ മെനി ഹൗസസ് around us, big and small. Why do we build a house? What are the uses of a house? ellavarkum house venam le, namukkum nalla house undu le, cherudum veludumayittu dharalam namukku chuttum dharalam veedugal kaananayittu sadikkum. endanu veedinte house inde uses ennu parayunnathu? To live safely, namukku safety aayittu jeevikkan, surakshithamayi thamasikkan le, veedundengile namukku oru safety alle. Yes. To protect ourselves from heat and rain, malayum veilonnu kollaadiyalle nammal veedinagathirikkunnathu. Yes, appo rainil ninnum heatil ninnum protection labhikkunnu. To protect ourselves from harmful creatures, veedinagathirikkumbol namukku endu safety kittum, adhe harmful creaturesil ninnulla oru protection koodi kittum le, palatharathilulla ജീവികളിൽ നിന്നുള്ള ഒരു രക്ഷ കൂടിയാണ് നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇത്തരത്തിൽ നമുക്ക് ഫുൾ സെക്യൂരിറ്റി നൽകുന്ന ഇതാണ് നമ്മുടെ ഹൗസ്, നമ്മുടെ ഷെൽട്ടർ എന്ന് പറയുന്നത്. താഴെ കുറച്ച് പിക്ചർ കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഡിഫറെൻ്റ് ടൈപ്പിലുള്ള ഹൗസസ് അല്ലേ, നാല് ടൈപ്പിലുള്ള ഹൗസസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റൂഫ് നിർമ്മിച്ചിരിക്കുന്നത് നാല് ഡിഫറെൻ്റ് മെറ്റീരിയലുകൾ കൊണ്ടാണ് അല്ലേ. അതേതാണെന്ന് കണ്ടെത്തി താഴെയുള്ള ബോക്സ് നിങ്ങൾ ഫില്ല് ചെയ്യാം. ഓക്കെ. വാട്ട് ആർ ദ അദർ മെറ്റീരിയൽസ് യൂസ്ഡ് ടു ബിൽഡ് റൂഫ്? നമ്മൾ നാല് ഡിഫറെൻ്റ് ടൈപ്പിലുള്ള ഹൗസ് കണ്ടു അല്ലേ. ഈ നാല് ഹൗസിൻ്റെയും റൂഫ് സെയിം മെറ്റീരിയൽ അല്ല, വ്യത്യാസമാണ് അല്ലേ. ഇതിലും കൂടുതൽ മെറ്റീരിയൽസ് കൊണ്ട് റൂഫ് കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ. നൗഡേയ്സ് മെനി ചേഞ്ചസ് ഹാവ് കെയിം എബൌട്ട് ഇൻ ദ കൺസ്ട്രക്ഷൻ ഓഫ് റൂഫ്. റൂഫ് കൺസ്ട്രക്ട് ചെയ്യുന്നതിൽ ഡിഫറെൻ്റ് മെറ്റീരിയൽസും ടെക്നോളജീസും എല്ലാം ഇന്ന് വന്നിട്ടുണ്ട്. ഹൗസസ് വിത്ത് താച്ചഡ് റൂഫ്സ് ആർ നൗ എ റെയർ സൈറ്റ് ഇൻ അവർ വില്ലേജസ്. ഇന്ന് പുല്ല് മേഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഓല മേഞ്ഞിട്ടുള്ള വീടുകൾ ഇന്ന് വളരെയധികം കുറവാണ് അല്ലേ. ഇത്തെ ഫസ്റ്റ് വൺ എന്താണ്, താച്ചഡ് റൂഫാണ് അല്ലേ, പുല്ല് മേഞ്ഞിട്ടുള്ളതാണ്. Houses with thatched roof made of grass, coconut leaves, etc. are cooler inside. കുഞ്ഞുങ്ങളെ, ഈ ഗ്രാസ് അതുപോലെ തന്നെ കോക്കനട്ട് ലീഫ് അല്ലേ, തെങ്ങോലകൾ കൊണ്ടും പുല്ലുകൊണ്ടും എല്ലാം മേഞ്ഞിട്ടുള്ള വീടുകൾ പണ്ട് കാലത്ത് കൂടുതലാണ്, പക്ഷെ ഇന്ന് കാലത്ത് അത് വളരെയധികം കുറവാണ്. ഇത്തരത്തിലുള്ള വീടിനകത്ത് വളരെയധികം തണുപ്പുണ്ടായിരിക്കും. ഓക്കെ. ബട്ട് ദ കോസ്റ്റ് ഓഫ് ദ കൺസ്ട്രക്ഷൻ ഓഫ് സച്ച് ഹൗസസ് ഈസ് ഓൾസോ ലെസ്. ഹൗഎവർ ദർ നോട്ട് സോ സ്ട്രോങ് ആൻഡ് ഡു നോട്ട് ലാസ്റ്റ് ലോങ്. ഇത്തരത്തിൽ താച്ചഡ് റൂഫ്, പുല്ലു മേഞ്ഞിട്ടുള്ള തെങ്ങോലകൾ കൊണ്ട് മേഞ്ഞിട്ടുള്ള വീടിനകത്ത് തണുപ്പാണ്. ഇത് കൺസ്ട്രക്റ്റ് ചെയ്യാനുള്ള ചെലവ്, കോസ്റ്റ് എന്ന് പറയുന്നത് കുറവാണെങ്കിലും ഇതിൻ്റെ സ്ട്രോങ് അല്ലേ, ഇത് അധികകാലം നീണ്ടു നിൽക്കുന്ന ഒന്നല്ല അല്ലേ, അതിന് സ്ട്രോങ് വളരെയധികം കുറവാണ്. ഓക്കെ. ഹൗസസ് വിത്ത് ടൈൽഡ് ആൻഡ് കോൺക്രീറ്റ് റൂഫ്സ് ആർ കൺസ്ട്രക്റ്റഡ് ടു ലാർജ് നമ്പേഴ്സ് നൗ. Of late, different types of sheets are used for roofing. ഇന്ന് കൂടുതലായിട്ടും ടൈൽ റൂഫ്, കൂടാതെ കോൺക്രീറ്റ് റൂഫ്, ഷീറ്റ് റൂഫൊക്കെയാണെന്ന് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ റൂഫിന് ഉപയോഗിക്കുന്ന ഡിഫറെൻറ്റ് മെറ്റീരിയൽസ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെട്ടു അല്ലേ. പണ്ട് കാലങ്ങളാണെങ്കിൽ താച്ചഡ് റൂഫിന് ഗ്രാസ് കൊണ്ടുള്ളത്, കോക്കനട്ട് ലീവ്സ് കൊണ്ടുള്ള റൂഫ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ടൈൽഡ് റൂഫ്, പിന്നെ കോൺക്രീറ്റ് റൂഫ്, ഷീറ്റ് റൂഫ് അല്ലേ, ഇത്തരത്തിലുള്ള റൂഫ് സിസ്റ്റം കൺസ്ട്രക്ഷൻ മെത്തേഡ്സ് ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കുഞ്ഞുങ്ങളെ, റൂഫിൽ മാത്രമല്ല ഡിഫറെൻറ്റ് മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നത്, കൂടാതെയോ പറഞ്ഞേ
അതെ, ഫ്ലോറിനും വാളിനും അല്ലേ. നമ്മളൊരു ഹൗസിന് ആവശ്യമായിട്ടുള്ള ഫ്ലോർ, വാൾ ഇത് കൺസ്ട്രക്റ്റ് ചെയ്യാനുള്ള മെറ്റീരിയൽസിലും ഡിഫറൻറ്റ് മെറ്റീരിയൽസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. താഴെ ഒരു ടേബിൾ കൊടുത്തിരിക്കുന്നത് കണ്ടോ? ആ ടേബിൾ എല്ലാവരും ഒന്ന് ഒബ്സർവ് ചെയ്തിട്ട് പറഞ്ഞേ. ഫ്ലോർ കൺസ്ട്രക്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ഏതൊക്കെയാണ്? അതെ, ബ്ലാക്ക് സ്റ്റോണ്, മഡ്, റെഡ് സ്റ്റോൺ അല്ലേ, കരിമണ്ണ്, മണ്ണ്, അതുപോലെ ചെമ്മണ്ണ്. നെക്സ്റ്റ് വാൾ കൺസ്ട്രക്റ്റ് ചെയ്യാൻ, വാൾ കൺസ്ട്രക്ഷൻ ഉപയോഗിക്കുന്ന ഡിഫറെൻറ്റ് മെറ്റീരിയൽസ് ഏതൊക്കെയാ? റെഡ് സ്റ്റോൺ, മഡ് ബ്ലോക്ക്, കെയിൻ, ബ്രിക്ക്, സിമെൻറ്റ് ബ്രിക്ക് അല്ലേ, ഇഷ്ടിക, സിമെൻറ്റ് ഇഷ്ടിക, അതുപോലെ തന്നെ പനംകമ്പ് എന്ന് പറയും കെയിൻ എന്ന് പറഞ്ഞാൽ. ഓക്കെ, പിന്നെ അതെ, മഡ് ബ്ലോക്ക്, മൺകട്ടകൾ, ഇതെല്ലാം വാൾ കൺസ്ട്രക്ഷന് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ റൂഫ് കൺസ്ട്രക്ഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തതാണല്ലേ. കോൺക്രീറ്റ് ഉണ്ട്, ഗ്രാസ് ഉണ്ട്, കോക്കനട്ട് ലീഫ്, അലൂമിനിയം ഷീറ്റ്, ടൈൽസ്. ഓക്കെ, എ വെറൈറ്റി ഓഫ് മെറ്റീരിയൽസ് ഈസ് യൂസ്ഡ് ഫോർ ദി കൺസ്ട്രക്ഷൻ ഓഫ് ദ ഫ്ലൂർ, വാൾ ആൻഡ് റൂഫ് ഓഫ് ഹൗസസ് ആൻഡ് ബിൽഡിംഗ്. ബിൽഡിങ്ങുകൾക്കും ഹൗസസിൻ്റെ എല്ലാം കൺസ്ട്രക്ഷന് ഫ്ലോറിനും വാളിനും റൂഫിനുമായി ഡിഫറെൻ്റ് മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി. ഓക്കെ, ടേക്ക് ദ നെക്സ്റ്റ് പേജ്. കുഞ്ഞുങ്ങളെ, ഇനി നിങ്ങളുടെ വീട്ടിൽ വാളിനും ഫ്ലോറിനും റൂഫിനും ആയിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ഏതൊക്കെയാണെന്ന് കണ്ടെത്തി എഴുതുക. കൂടാതെ നമ്മളുടെ സ്കൂളിലുള്ള റൂഫും വാളും ഫ്ലോറും ഏതാണെന്ന് കണ്ടെത്തി ആ ടേബിൾ ഫിൽ ചെയ്യാം. ഓക്കെ കുഞ്ഞുങ്ങളെ, നമ്മുടെ വീട്ടിൽ എല്ലാ റൂമും സെയിം ആണോ? അല്ല അല്ലേ. ബെഡ്റൂം ഉണ്ട്, സ്പെഷ്യലായിട്ട് ഗസ്റ്റ് റൂം ഉണ്ട്, കിച്ചൺ ഉണ്ട്, ബാത്റൂം ഉണ്ട് അല്ലേ. ഡിഫറെൻറ്റ് റൂം ഉണ്ട് ഡിഫറെൻറ്റ് പർപ്പസിനായിട്ട് അല്ലേ. ഈച്ച് റൂം ഓഫ് ദ ഹൗസ് ഈസ് യൂസ്ഡ് ഫോർ ഡിഫറെൻറ്റ് പർപ്പസസ്. നമ്മുടെ വീട്ടിലുള്ള ഓരോ റൂമും നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള ആവശ്യങ്ങൾക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കംപ്ലീറ്റ് ദ ടേബിൾ ഗിവൻ ബിലോ. താഴെ കൊടുത്തിരിക്കുന്ന ടേബിൾ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കിക്കേ. ടു കുക്ക് ഫുഡ്, ഫുഡ് കുക്ക് ചെയ്യാനായിട്ടുള്ള നമ്മുടെ റൂം ഏതാണ് വീട്ടിലുള്ളത്? യെസ്, കിച്ചൺ ആണ് അല്ലേ. എക്സ്, ഇനി ബെഡ്റൂം, ബെഡ്റൂമിൽ നമ്മൾ എന്താണ്? ഫോർ റെസ്റ്റിംഗ് അല്ലെങ്കിൽ ഫോർ ലിഷർ അല്ലേ, നമ്മൾ വിശ്രമിക്കാനും അല്ലെങ്കിൽ നമ്മൾ റെസ്റ്റ് എടുക്കാനായിട്ട് നമ്മൾ സ്ലീപ്പിങ്ങിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ബെഡ്റൂം. പിന്നെയോ, ടു ടേക്ക് ബാത്ത്, ബാത്തിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് യെസ് ബാത്റൂം ആണ്. നെക്സ്റ്റ് എന്താണ്? സ്റ്റോർ റൂം, സ്റ്റോർ റൂമിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? കീപ്പിംഗ് ഡിഫറെൻറ്റ് മെറ്റീരിയൽസ് അല്ലേ, വ്യത്യസ്ത തരത്തിലുള്ള സാധനങ്ങൾ സൂക്ഷിക്കാനാണ് നമ്മൾ സ്റ്റോർ റൂം യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ്, കൺസ്ട്രക്ഷൻ ഓഫ് ഹൗസസ്. There are mainly three stages in the construction of houses. They are the construction of the floor, the wall and the roof. There are more things to be done in the relation in the construction of a house. What are they? കുഞ്ഞുങ്ങളെ, പ്രധാനമായിട്ടും മൂന്ന് സ്റ്റേജസ് ആണ് ഹൗസ് കൺസ്ട്രക്ഷനിലുള്ളത്. നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു ഫ്ലോറ്, വാള്, റൂഫ്, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൺസ്ട്രക്ഷൻ. ഇത് കഴിഞ്ഞാൽ നമുക്ക് ആ വീട്, ആ ഹൗസ് കംപ്ലീറ്റ് ആയിട്ട് കൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞു എന്ന് പറയാനായിട്ട് പറ്റുമോ? ഇല്ല, വീണ്ടും കുറച്ചുകൂടി കൺസ്ട്രക്ഷൻ വർക്ക്സ് അവിടെ ബാലൻസ്ഡ് ഉണ്ട് അല്ലേ. ഏതൊക്കെയാണത്? യെസ്, വയറിംഗ്, പ്ലംബിംഗ്, പിന്നെ പ്ലാസ്റ്ററിംഗ്, ഫ്ലോറിംഗ്, പെയിൻറ്റിംഗ്, കാർപ്പൻ്ററി. ഈച്ച് ടൈപ്പ് ഓഫ് വർക്ക് റിക്വയേഴ്സ് എ സർവീസ് ഓഫ് ഡിഫറെൻറ്റ് ലേബേഴ്സ്. നമുക്കറിയാം അല്ലേ, വയറിങ്ങിൻ്റെ പണി നടക്കണം, പ്ലംബിങ്ങിൻ്റെ പണികൾ നടക്കണം, പ്ലാസ്റ്ററിങ്ങിൻ്റെ പണികൾ നടത്തണം, ഫ്ലോറിങ്, പെയിൻറ്റിങ്, കാർപ്പൻ്ററി, ഇത്തരത്തിൽ ധാരാളം കൺസ്ട്രക്ഷൻ വർക്ക്സ് വീണ്ടും നടക്കേണ്ടതായിട്ടുണ്ട് അല്ലേ. എങ്കിൽ മാത്രമേ പ്രോപ്പറായിട്ട് നമുക്ക് അവിടെ പോയി സ്റ്റേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇതിനായിട്ട് നമുക്ക് ധാരാളം അല്ലേ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ലേബേഴ്സിൻ്റെ ആവശ്യമുണ്ട് അല്ലേ. പെയിൻറ്റിങ്ങിനുള്ള ആളായിരിക്കില്ല കാർപ്പൻട്രിക്ക് ആവശ്യമായിട്ടുള്ളത്, കാർപ്പൻട്രിക്കുള്ള ആളായിരിക്കില്ല പ്ലംബിങ്ങിന് ആവശ്യമായിട്ടുള്ളത്, പ്ലംബിങ്ങിനുള്ള ആളായിരിക്കില്ല വയറിങ്ങിന് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ലേബേഴ്സിൻ്റെ സർവീസ് കൂടി ഹൗസ് കൺസ്ട്രക്ഷന് ആവശ്യമായിട്ടുണ്ട്. നെക്സ്റ്റ്, ഡിഫറെൻറ്റ് ടൈപ്സിലുള്ള ഹൗസസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് വൺ, ട്രീ ഹൗസ്. ട്രീ ഹൗസ് ഓർ ഏറുമാടങ്ങൾ ആർ ഹൗസസ് മെയ്ഡ് ഓഫ് ഡ്രൈ സ്റ്റിക്ക്, ബാംബു, ഗ്രാസ് ആൻഡ് കോക്കനട്ട് ലീവ്സ് ഓൺ ബ്രാഞ്ചസ് ഓഫ് ട്രീസ്. മരത്തിന് മുകളിൽ അല്ലേ ബ്രാഞ്ചസിൽ ഡ്രൈ സ്റ്റിക്ക് കൊണ്ടും ഗ്രാസ്, കോക്കനട്ട് ലീവ്സ്, ബാംബു ഒക്കെ യൂസ് ചെയ്തിട്ട് കൺസ്ട്രക്റ്റ് ചെയ്യുന്ന ഹൗസാണ് എന്ത്? ഏറുമാടങ്ങൾ ട്രീ ഹൗസ് എന്ന് പറയുന്നത്. ഓക്കെ, ദീസ് ഹെൽപ്പ് അസ് ടു എസ്കേപ്പ് ഫ്രം വൈൽഡ് അനിമൽസ്. എന്തിനാണ് ഈ ഏറുമാടങ്ങൾ കൺസ്ട്രക്റ്റ് ചെയ്യുന്നത്? അതെ, വൈൽഡ് അനിമൽസിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൂടുതലായിട്ടും ട്രീ ഹൗസ് എവിടെയാണ് കാണുക? അതെ, ഫോറസ്റ്റ് ഏരിയാസിൽ അല്ലേ, ഫോറസ്റ്റ് ഏരിയാസിലാണ് നമുക്ക് ട്രീ ഹൗസ് കാണാനായിട്ട് കഴിയുന്നത്. നെക്സ്റ്റ് വൺ എന്താണ്? പിക്ചർ നോക്കിക്കേ.
Houses known as flats are seen more in cities. Many families live separately in the same building. Many houses, many families. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, ഇന്ന് കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ് ഫ്ലാറ്റുകൾ അല്ലേ. ഒരൊറ്റ ബിൽഡിങ്ങിൽ ധാരാളം ഫാമിലീസ് താമസിക്കുന്നുണ്ടാകും അല്ലേ. ഒരൊറ്റ ബിൽഡിങ്ങിൽ ധാരാളം സെപ്പറേറ്റ് ഹൗസുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും അല്ലേ. ഫ്ലാറ്റ് സിസ്റ്റം സിറ്റികളിലാണ് കൂടുതലായിട്ട് ഫ്ലാറ്റ് കണ്ടുവരുന്നത്. നെക്സ്റ്റ് വൺ എന്താണ്? ഐസ് ഹൗസസ്. ദീസ് ഹൗസസ് ആർ മെയ്ഡ് ഓഫ് ഐസ് ബ്ലോക്ക് അല്ലേ, ഐസ് ബ്ലോക്ക് കൊണ്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. സച്ച് ഹൗസസ് ആർ ബിൽറ്റ് ഇൻ പ്ലേസസ് കവേർഡ് വിത്ത് ഐസ് ത്രൂ ഔട്ട് ദ ഇയർ. വർഷം മുഴുവനും മഞ്ഞ് പെയ്യുന്ന സ്ഥലങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഐസ് ബ്ലോക്ക് കൊണ്ടുള്ള ഹൗസ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. വാൾസ് ആൻഡ് റൂഫ്സ് ഓഫ് ദീസ് ടെമ്പററി ഹൗസസ് ആർ ഓൾ മെയ്ഡ് ഓഫ് ഐസ് ബ്ലോക്ക്. വാളും റൂഫും എല്ലാം കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഐസ് ബ്ലോക്ക് കൊണ്ടാണ്. ദീസ് ഐസ് ഹൗസസ് ആർ കോൾഡ് ഇഗ്ലൂസ്. നമുക്കറിയാം അല്ലേ, ഇത്തരത്തിലുള്ള ഐസ് ബ്ലോക്ക് കൊണ്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഹൗസിന് നമ്മൾ എന്ത് പറയുന്നു? ഇഗ്ലൂസ് എന്ന് പറയുന്നു അല്ലേ. ടേക്ക് ദ നെക്സ്റ്റ് പേജ്. സ്റ്റിൽറ്റ് ഹൗസ്. എന്താണ് സ്റ്റിൽറ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ? പിക്ചർ നോക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടുന്നുണ്ട്. സച്ച് ഹൗസസ് ആർ ബിൽറ്റ് ഇൻ പ്ലേസസ് വേർ ഫ്ലഡ്സ് ആർ ലൈക്ലി. കൂടുതലും വെള്ളപ്പൊക്കം വരുന്ന ഭാഗങ്ങളിൽ, പ്രദേശങ്ങളിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള സ്റ്റിൽറ്റ് ഹൗസ് പ്രിപ്പയർ ചെയ്യുന്നത്, കൺസ്ട്രക്ട് ചെയ്യുന്നത്. ദീസ് ഹൗസസ് ആർ യൂഷ്വലി ബിൽഡ് അറ്റ് എ ഹൈറ്റ് ഓഫ് അപ്രോക്സിമേറ്റ്ലി 10-12 feet. രണ്ട് ആൾപ്പൊക്കത്തിൽ അല്ലേ, 10-12 feet നമ്മൾ എന്ത് നിർമ്മിക്കുന്നത്? ഈ സ്റ്റിൽറ്റ് ഹൗസ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. ദ പില്ലേഴ്സ് ആർ മെയ്ഡ് ഓഫ് എയ്തർ ബാംബു ഓർ വുഡ് വാൾസ് ആർ ഓൾസോ ബിൽറ്റ് ഓഫ് ബാംബു. ഒന്നില്ലെങ്കിൽ മുളകൾ കൊണ്ടിട്ടുള്ളത് അല്ലേ, അല്ലെങ്കിലോ വുഡ് മരത്തിൻ്റെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ പില്ലേഴ്സ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. ആ സ്റ്റിൽറ്റ് ഹൗസിനെ നിർത്തിയിരിക്കുന്നത് പില്ലേഴ്സ് കൺസ്ട്രക്ട് ചെയ്തിട്ടാണ്. ആ പില്ലേഴ്സിന് ബാംബുവും യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വുഡും യൂസ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ളതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്റ്റിൽറ്റ് ഹൗസ് എന്ന് പറയുന്നത്. ഓക്കെ, ഹൗസസ് ആർ നോട്ട് ബിൽറ്റ് ദ സെയിം വേ എവ്രിവെയർ. എല്ലാവിടെയും ഒരേ രീതിയിലല്ല ഹൗസ് കൺസ്ട്രക്ട് ചെയ്യുന്നത് അല്ലേ. ബിസൈഡ് കൺവീനിയൻസ് ആൻഡ് സേഫ്റ്റി ദ ആർ കൺസ്ട്രക്റ്റഡ് ബൈ കൺസിഡറിങ് പെക്യുലാരിറ്റീസ് ആൻഡ് ക്ലൈമറ്റ് ഓഫ് ദ പ്ലേസസ് ആസ് വെൽ. നമ്മുടെ കൺവീനിയൻസും സേഫ്റ്റിയും നോക്കുന്നതിനേക്കാൾ കൂടുതലായി നമ്മൾ താമസിക്കുന്ന ലൊക്കാലിറ്റിയുടെ, പ്ലേസിൻ്റെ, സ്ഥലത്തിൻ്റെ പെക്കുലാരിറ്റീസും ക്ലൈമറ്റ് കൂടി നോക്കിയിട്ട് വേണം നമ്മൾ ഹൗസ് കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് അല്ലേ. ഫ്ലഡ് വരാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ അവിടെ സ്റ്റിൽറ്റ് ഹൗസ് പോലുള്ളതായിരിക്കണം കൺസ്ട്രക്ട് ചെയ്യേണ്ടത് അല്ലേ. വൈൽഡ് അനിമൽസിൻ്റെ അറ്റാക്ക് ഉണ്ടെങ്കിൽ ട്രീ ഹൗസ് പോലുള്ളവ. ഇത്തരത്തിൽ നമ്മൾ താമസിക്കുന്ന പ്ലേസിൻ്റെ പെക്കുലാരിറ്റീസും ക്ലൈമറ്റും കൺസിഡർ ചെയ്തിട്ട് വേണം നമ്മൾ ഹൗസ് കൺസ്ട്രക്ട് ചെയ്യാനായിട്ട്. ഓക്കെ ചിൽഡ്രൻ, ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, താങ്ക് യു. അസ്സലാമു അലൈക്കും.